Okay, but namukku 15th page le 3rd question like namukku pogam. 3rd question idana, draw a regular pentagon and then a triangle of the same area. Calculate the area. Question idana, endana namukku varaikkendathu a regular pentagon aanu alle, oru regular pentagon varanam and then a triangle of same area. Appo regular pentagon endaakanam nammal oru triangle form like ee regular pentagon da same area varuna reethiyil oru triangle aaki maatanam. Appo nammal kazhinja video il alla kazhinja munpilthe video il adhaayathu nammal concept discuss cheyidhenu shesham ulla oru concept discuss cheyda video kada quadrilateral and triangle nu parayna concept parayinathu avasaana nammal oru pentagon ne nammal oru triangular form like nammal change cheyunnund adu ningal orkunnundayirikkum appo namukku ivide aa same sadhanam thaniya ketto appo ivide regular pentagon aanu nillu appo pentagon endanu ariyallo five sided closed figure naanu pentagon ennu parayne anju sidegalu varuna oru polygon aanu allengi oru bahubujam aanu endu pentagon ennu parayne alle ini regular pentagon ennu parayne ende artham endanu ettangasla ningal padichittund polygon de chapter la regular polygon alle regular polygon allengi regular pentagon regular hexagon regular heptagon nokka parney kanyal ende artham all sides are equal, and all angles are equal. What do you say? Regular pentagon or regular kooti. Okay, so regular pentagon is 5 sides. How many sides are there? 5 sides and 5 angles. Okay, so regular argument is there? 5 equal sides and 5 equal angles. Now, we have angle on the other side. A regular pentagon angle ondum thannittilla appo namukku polygons inde interior angle kandupidikkan oru sum of the interior angle of a polygon endanu nammal 8th standard il padichittullathu endayirunno appo n minus 2 into 180 nu parayna oru equation padichittundo ningal oru formula padichittundo sum of interior angles of a polygon alle oru n sided aayittu varuna oru polygon de interior angles in the sum ennu parney kanyal adu endanu n minus 2 into 180 adinathe n endanu number of sides aanu endu n ennu parayunnathu appam ipo idu 5 sides aanu alle appo 5 sides varuna oru pentagon inde agathe ella angles ningalude sum kandupidikkan endu idamadi n is equal to 5 ittu koduthamadi adayathu 5 minus 2 into 180 cheyanam p is equal to 5 minus 2 ethrayana 3 into 180 is equal to ethra varum 540 ennu varum adayathu ella angles ningalude sum ethrayana 540 varum appo or angle ethra aayirikkum appo ad or angle kandupidikkan vendi endu cheyanam total or pentagon il ethra angle avulladu 5 sides um 5 angles um aanu ulladu appo ee 5 angles inde kuda sum aanu 540 degree appo adinathu or angle kandupidikkan endu cheyyamadi 540 ne 5 kondu divide cheyanam angane alle nammal cheyyara appo cheyumba ethra varum 108 ennu kittum appo or angle ethra varum pentagon de ee regular pentagon de or angle ethra vidham varum 108 degree aayirikkum varunathu appo ithrayum clear aayallo alle appo namukku varakkan poguna pentagon de or angles um ethra vidham aayirikkum 108 degree vidham aayirikkum ini nammalodu idinte sides ne patti onnum parayunnilla sides inde or length polum namukku tharunnilla appo adu kondu namukku ishtamulla or length namukku edukka appo namukku oru pentagon varikkam alle appo pentagon ne namukku one side 5 cm varuna reethiyil namukku pentagon varikkam ketto appo ningal notebook il varikkumba 5 cm varuna reethiyil venam pentagon varikkanayittu appo namukku pentagon varikkan thodangiyalo appo first nammal oru 5 cm varuna reethiyil oru line varikka oru base oru line varikka alle yes appo ichira 5 cm varuna reethiyil varichu okay ini namukku oru angles etra vidhamana 108 alle 108 degree vidhamana appo pentagon de oru angles varunathu appo nammal protractor use cheythu 108 degree nu parayumba ivide aayittu varu yes ini endu cheyanam ini namukku 5 cm aanu vendidhu alle nammal ee 5 cm thaneyanu edukkandeyathu ketto p 5 cm varuna reethiyile
ഒരാർക്ക് വരയ്ക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, എന്നിട്ട് ഈ ഇതാണ് നമ്മുടെ 108 ഡിഗ്രി വരുന്ന ഒരു മെഷർമെൻറ്റ്. അത് ഇവിടെയാണ് ടീച്ചർ വരച്ചത്. പക്ഷേ നിങ്ങൾ പ്രൊട്രാക്ടറിൽ എടുക്കുമ്പോൾ, നിങ്ങൾ ബുക്കിലെ കുഞ്ഞ് പ്രൊട്രാക്ടറിൽ എടുക്കുമ്പോൾ അതിവിടെ എവിടെയെങ്കിലും വരത്തുള്ളൂ. അപ്പോൾ അതുമായിട്ട് ജോയിൻ ചെയ്ത് എന്ത് ചെയ്യണം, നമ്മുടെ ഈ 5 സെൻറ്റിമീറ്ററിൻ്റെ അവിടം വരെ വരയ്ക്കണം കേട്ടോ. യെസ്, അപ്പോൾ നമുക്ക് 2 സൈഡ്സ് കിട്ടി അല്ലേ. അപ്പോൾ ഇവിടെ ഇതെത്രയാണ്, 108 ഡിഗ്രിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ലെങ്ത് എത്ര കിട്ടി, നമുക്ക് 5 സെൻറ്റിമീറ്റർ തന്നെ കിട്ടി. ഇനി നമുക്ക് ഈ സൈഡിൽ നിന്ന് വരച്ചാലോ, കാരണം ഇവിടെ നിന്ന് നമുക്ക് മെഷർ എടുത്ത് ചെയ്ത് വരച്ചാലും വരച്ച് പോയാലും മതി കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് ഇവിടെ നിന്നൊക്കെ എടുക്കുക, നമ്മളിങ്ങനെ ഇരുന്ന് എഴുതുമ്പോൾ അല്ലേ, നമ്മുടെ ബുക്ക് നേരെ ഇരിക്കുമ്പോൾ നമുക്ക് ഈ സൈഡിൽ നിന്ന് എടുത്തു പോകാനും എളുപ്പം. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ നിന്ന് എടുത്തു കഴിഞ്ഞ് പിന്നെ റൈറ്റ് സൈഡിൽ നിന്നും കൂടെ എടുക്കുന്നത്, അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ നിന്നും കൂടെ എടുക്കുന്നത്. അപ്പോൾ 108 ഡിഗ്രി എന്ന് പറയുമ്പം ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു, 108 എവിടെ വരും, 105 ഓക്കെ, ഇവിടെയാണ് 108 വരുന്നത്. അത് വലിയ പ്രൊട്രാക്ടർ ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഡിസ്റ്റൻസ് ഒക്കെ വരുന്നത്. നിങ്ങൾ കുഞ്ഞത് വെച്ചിട്ട് എടുക്കുമ്പോൾ അതിനോട് അടുത്തൊക്കെ വരത്തുള്ളൂ കേട്ടോ. ഇനി നമുക്ക് 5 സെൻറ്റിമീറ്റർ എടുക്കണം അല്ലേ. 5 സെൻറ്റിമീറ്റർ എടുത്ത് നമ്മളൊരു ആർക്ക് വരയ്ക്കണം. അതിന് ശേഷം എന്ത് ചെയ്യണം, അതും ആ 108 ഡിഗ്രി വരുന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് വരയ്ക്കണം. യെസ്, അപ്പോൾ നമുക്ക് ഇത്രയും കിട്ടി, 3 സൈഡ്സ് കിട്ടി അല്ലേ. ഇനി നമുക്ക് ഇവിടുന്ന് എന്ത് ചെയ്യണം, ഇവിടുന്ന് ഒരു 108 ഡിഗ്രി എടുക്കണം, ഇവിടുന്നും 108 ഡിഗ്രി എടുക്കണം. ഫസ്റ്റ് ടീച്ചർ ഇവിടെ നിന്ന് എടുക്കുക. വൺ നോട്ട് എയ്റ്റ് എന്ന് പറയുമ്പം ഇവിടെ വരെയും വരും. ഓക്കെ, എന്ത് ചെയ്യും, നമുക്ക് 5 സെൻറ്റിമീറ്റർ എടുക്കണം അല്ലേ. അപ്പോൾ ഇവിടെ കുത്തിയിട്ട് 5 സെൻറ്റിമീറ്റർ വരുന്ന രീതിയിൽ നമ്മളൊരു ആർക്ക് വരച്ചു. എന്നിട്ട് ഇത് നമ്മൾ 108 ഡിഗ്രി വരുന്ന രീതിയിൽ ജോയിൻ ചെയ്തു. യെസ്, ഇനി നമുക്ക് എന്തേ ഉള്ളൂ, ഇനി നമുക്ക് ഇത് തമ്മിൽ ജോയിൻ ചെയ്താൽ മതി അല്ലേ. അപ്പം ഇവിടെ എടുത്തു കഴിഞ്ഞാൽ ഇത് 108 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ അത് ഇങ്ങോട്ടായിരിക്കും വരുന്നത് 5 സെൻറ്റിമീറ്റർ, കാരണം 5-sided ഫിഗർ ആണ് എന്ത് പെൻഡഗൺ എന്ന് പറയുന്നത് അല്ലേ. അപ്പം യെസ്, അപ്പം നമുക്കൊരു ഫിഗർ കിട്ടി. അപ്പോൾ ഇതെന്താണ്, ഇതൊരു റെഗുലർ പെൻഡഗൺ ആണ്. എന്താണ് ഇതിൻ്റെ പേര്, റെഗുലർ പെൻഡഗൺ. അതിൻ്റെ പ്രത്യേകത എന്താണ്, എല്ലാ സൈഡ്സും എന്താണ്, 5 സെൻറ്റിമീറ്റർ ആണ്. നമ്മൾ 5 സെൻറ്റിമീറ്റർ എടുത്തിട്ടാണ് വരച്ചത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ വശങ്ങളും 5 സെൻറ്റിമീറ്റർ തന്നെ നമ്മൾ എടുത്തു. അതുപോലെ തന്നെ ഓരോ ആംഗിളും എത്ര വീതം വന്നു, 108 ഡിഗ്രി എന്ന് വന്നു. അപ്പോൾ ഈ 108 ഡിഗ്രി വന്നത് സംശയമുള്ളവർ ഇനിയുണ്ടോ? ആ, അപ്പം അതിനകത്ത് കൺഫ്യൂഷൻ ഒന്നും ഇല്ല. ഈ n-2 × 180 എന്ന് പറയുന്നത് എന്താണ്, സം ഓഫ് ഇൻറ്റീരിയർ ആംഗിൾസ് ഓഫ് ആൻ n-sided പോളിഗൺ. n-sided പോളിഗൺ ഈസ് ഈക്വൽ ടു n-2 × 180. ഇത് നിങ്ങൾ 8-ാം ക്ലാസ്സിലെ 3-ാമത്തെ പാഠമാണെന്ന് തോന്നുന്നു. പോളിഗൺസിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. n-2 × 180 ആണ്. അപ്പോൾ n-sided എന്നാണ്. അപ്പോൾ 5-sided ആണെങ്കിൽ അത് 5-2 × 180 ആയിരിക്കും. അപ്പോൾ ഇതെന്താണ്, സമ്മാണ്. അപ്പോൾ ആ സമ്മാണ് നമുക്ക് എത്ര കിട്ടിയത്, 540 എന്ന് കിട്ടിയത്. 5 സൈഡുകൾ, അതായത് പെൻഡഗണിൻ്റെ 5-2 × 180 ചെയ്തു. അപ്പോൾ അതായത് 3 × 180, 540 ഡിഗ്രി എന്ന് കിട്ടി. അപ്പം 5 ആംഗിൾസിൻ്റെയും കൂടെ സമ്മാണ് 540 ഡിഗ്രി കിട്ടിയത്. അപ്പോൾ ഓരോ ആംഗിൾ കിട്ടാൻ വേണ്ടി എന്ത് ചെയ്താൽ മതി, എത്ര ആംഗിൾ ഉണ്ടെന്ന് നോക്കണം. പെൻഡഗൺ എന്ന് പറയുമ്പോൾ 5 സൈഡ്സും 5 ആംഗിളും, ഹെക്സഗൺ എന്ന് പറയുമ്പോൾ 6 സൈഡ്സും 6 ആംഗിളും, ക്വാഡ്രിലാറ്ററൽ എന്ന് പറഞ്ഞാൽ 4 സൈഡ്സും 4 ആംഗിളും, ട്രയാംഗിൾ എന്ന് പറഞ്ഞാൽ 3 സൈഡ്സും 3 ആംഗിളും. അപ്പോൾ സൈഡ്സും ആംഗിൾസും സെയിം ആണ് അല്ലേ. അപ്പോൾ ഇവിടെ 1, 2, 3, 4 5 സൈഡ്സാണ് ഉള്ളത്. അപ്പോൾ 540 5 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഓരോന്നും എത്ര വീതം കിട്ടും, 108 ഡിഗ്രി വീതം കിട്ടും. അപ്പോൾ അത് അത്രയും അറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, നമുക്ക് ഫിഗർ വരയ്ക്കാനായിട്ട് പറ്റിയത്. അപ്പോൾ ഇതാണ് നമ്മളോട് ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്ന ഫസ്റ്റ് പാർട്ട്. എന്താണ്, ഡ്രോ എ റെഗുലർ പെൻഡഗൺ. അപ്പോൾ നമ്മൾ റെഗുലർ പെൻഡഗൺ വരച്ചു. ഇനി നമുക്ക് അടുത്ത ഡ്യൂട്ടി കിടക്കുവാണ്. എന്താണ് അടുത്തതെന്ന് പറഞ്ഞാൽ, ഈ റെഗുലർ പെൻഡഗണിൻ്റെ ഏരിയ വ്യത്യാസം വരാതെ സെയിം ഏരിയയിൽ വരുന്ന മറ്റൊരു ട്രയാംഗിൾ വരയ്ക്കണം. എന്ത് ചെയ്താൽ മതി, ആ ഇവിടെ നമുക്ക് പെൻഡഗൺ ആണ്. അപ്പോൾ ഒരു പ്രാവശ്യം നമുക്ക് ഇങ്ങനെ ചെയ്താൽ
ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരച്ചു കഴിഞ്ഞാൽ ഈ ഭാഗത്തിൻ്റെ ഈ ട്രയാംഗിളിനോട് സെയിം ഏരിയ വരുന്ന മറ്റൊരു ട്രയാംഗിൾ ഈ ബേസ് ഇങ്ങോട്ട് നീട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടും അല്ലേ. പക്ഷേ അതുകൊണ്ട് നമുക്കൊരു ട്രയാംഗിൾ ആകുമോ? ഇല്ല, കാരണം ഇതൊരു പെൻറ്റഗണാണ്. ക്വാഡ്രിലാറ്ററൽ ആയിരുന്നെങ്കിൽ നമ്മൾ ഒരു പ്രാവശ്യം ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ട്രയാംഗിൾ കിട്ടുമായിരുന്നു. പക്ഷേ ഇത് പെൻറ്റഗണാണ്, അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടും ചെയ്യണം. അത് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം? ഇവിടെ നിന്ന് ഇങ്ങോട്ടും വരച്ച് ഇതിന് പകരം മറ്റൊരു ബേസ് ഇങ്ങോട്ട് ബേസ് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നമ്മൾ വരച്ച് കണ്ടുപിടിക്കണം. അപ്പം ക്ലിയർ ആയവർ നിങ്ങൾ തന്നെത്താനേ ചെയ്തോ, എന്നിട്ട് ശരിയാണോ എന്നറിയാൻ വേണ്ടി ബാക്കി വീഡിയോ കണ്ടാൽ മതി. പോസ്റ്റ് ചെയ്തിട്ട് കാണുക കേട്ടോ. നിങ്ങൾ ഫുൾ വീഡിയോ കണ്ടിന്യൂസ് ഇരുന്ന് കാണാതെ നിങ്ങൾ ഇടയ്ക്ക് ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾ ചെയ്ത് ശരിയാണോ എന്നറിയാൻ വേണ്ടി ഇടയ്ക്ക് പോസ് ചെയ്ത് കാണുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ നിങ്ങളും ചെയ്യുന്ന സമയം എടുക്കണം. ടീച്ചർ ചെയ്ത് പോവുകയാണല്ലോ എന്ന് ഓർത്ത് നിങ്ങളങ്ങ് ചെയ്യേണ്ട. നിങ്ങൾ ഇടയ്ക്ക് പോസ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്തൊന്ന് നോക്കുക. ഇതൊക്കെ നിങ്ങളൊന്ന് തന്നെ വരച്ച് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ പ്ലേ ചെയ്ത് നോക്കുക ശരിയാണോ എന്ന് കേട്ടോ. യെസ്. ഇപ്പോൾ ടീച്ചർ ഇവിടെ ഇനി ഒരു ലൈൻ വരച്ചു, ഇനി എന്താ വേണ്ടിയത്? ഇനി നമുക്ക് വേണ്ടിയത് ഈ ലൈന് പാരലലായിട്ട് ഈ പോയിന്റിൽ കൂടെ ഒരു ലൈനാണ് വേണ്ടിയത്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മൾ ഈ ഒരു ബേസ് നമുക്ക് ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുക അല്ലേ, റൈറ്റ് ഈ സൈഡിലേക്ക്. യെസ് യെസ്, കുറച്ച് അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. മതിയായിരിക്കുമോ? പോരായിരിക്കും അല്ലേ, കുറച്ചുകൂടെ വേണം. യെസ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ലൈനിന് പാരലലായിട്ട് ഒരു ലൈൻ ഇവിടെ നിന്ന് നമ്മൾ വരയ്ക്കണം. അപ്പോൾ സെറ്റ് സ്ക്വയർ യൂസ് ചെയ്യണം കേട്ടോ. കാരണം എന്താണ്, ഇതിൻ്റെ ലാസ്റ്റ് നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് എന്തിൻ്റെ ഏരിയ കണ്ടുപിടിക്കണം, ഈ റെഗുലർ പെൻറ്റഗണിൻ്റെ ഏരിയ കണ്ടുപിടിക്കണം. അപ്പോൾ റെഗുലർ പെൻറ്റഗണിൻ്റെ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മളിനി വരയ്ക്കാൻ പോകുന്ന ട്രയാംഗിളിൻ്റെ ഏരിയ തന്നെയാണ് കേട്ടോ. അപ്പം കറക്റ്റായിട്ട് സെറ്റ് സ്ക്വയർ യൂസ് ചെയ്തിട്ട് തന്നെ പാരലൽ ലൈൻ വരയ്ക്കണം കേട്ടോ. ഇല്ലെങ്കിൽ മെഷർമെൻറ്റ് ചെറിയ തരത്തിലാണ്, ചെറിയൊരു വ്യത്യാസമെങ്കിലും ചിലപ്പോൾ മെഷർമെൻറ്റിൽ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് തന്നെ യൂസ് ചെയ്യുക, സെറ്റ് സ്ക്വയർ യൂസ് ചെയ്ത് തന്നെ പാരലൽ ലൈൻ വരയ്ക്കുക. ഓക്കെ, അപ്പോൾ ടീച്ചറിൻ്റെ പാരലൽ ലൈൻ ഇങ്ങനെയാണ് കിട്ടുന്നത്. ചെറിയ വ്യത്യാസമൊക്കെ കാണും കേട്ടോ, ശ്രീ ഗ്ലാസ് ബോർഡിൽ വരയ്ക്കുന്നതുകൊണ്ട് ചെറിയ വ്യത്യാസമൊക്കെ കാണും. യെസ്, അപ്പോൾ ഇതിനോട് പാരലലായിട്ട് വന്ന ലൈൻ ഇവിടെയാണ്. യെസ്, ഇതിനോട് പാരലലായിട്ട് ലൈൻ ഇവിടെയാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി എന്ത് ചെയ്താൽ മതി? ഈ പോയിന്റ് ഇപ്പോൾ ഇതിനോട് സെയിം ഏരിയ വരുന്ന മറ്റൊരു ട്രയാംഗിളാണ് നമുക്ക് വരയ്ക്കേണ്ടത്. അപ്പോൾ ഈ പാരലൽ ലൈനിൽ എവിടെ വരച്ചാലും എന്താണ് സെയിം ഏരിയ വരും. അപ്പം ഇവിടെ നിന്ന് നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ലൈൻ ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക? അപ്പോൾ ഇവിടെ നിന്ന് സ്കെയിൽ വെച്ച് വരയ്ക്കാം കേട്ടോ. ടീച്ചറിൻ്റെ കയ്യിൽ സെറ്റ് സ്ക്വയർ ഇരിക്കുന്നതുകൊണ്ടാണ് സെറ്റ് സ്ക്വയർ യൂസ് ചെയ്ത് വരയ്ക്കുന്നത്. യെസ്, അപ്പം നമുക്ക് എന്ത് കിട്ടി? നമുക്ക് ഈ ട്രയാംഗിളിനോട് സെയിം ഏരിയ വരുന്ന രീതിയിൽ നമുക്ക് മറ്റൊരു ട്രയാംഗിൾ കിട്ടി. അപ്പോൾ ആ കിട്ടിയ ട്രയാംഗിൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ ആ ഒരു ട്രയാംഗിൾ. ഇനി നമുക്ക് ഇതേപോലെ തന്നെ എന്ത് ചെയ്യണം, ഇപ്പുറത്തെ സൈഡിലേക്ക് നമുക്കൊരു ട്രയാംഗിൾ കിട്ടണം. അപ്പം അതിനുവേണ്ടി ആ ഫസ്റ്റ് എന്ത് ചെയ്യണം, ഇവിടുന്ന് ഈ കോർണറിലേക്ക് ഒരു ലൈൻ വരയ്ക്കുക. എന്നിട്ട് ഈ ട്രയാംഗിളിനോട് സെയിം ഏരിയ വരുന്ന രീതിയിൽ മറ്റൊരു ട്രയാംഗിൾ വരയ്ക്കുക. അതിനുവേണ്ടി ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് ഈ ബേസ് അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുക അല്ലേ. ബേസ് എക്സ്റ്റെൻഡ് ചെയ്തു, അതിനുശേഷം എന്ത് ചെയ്യണം, ഈ ലൈനിന് പാരലലായിട്ട് ഇവിടെ ഒരു ലൈൻ വരയ്ക്കണം. സെറ്റ് സ്ക്വയർ കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്തതിന് ശേഷം, സ്കെയിലുമായിട്ട് ഫിറ്റ് ചെയ്തതിന് ശേഷം ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങളുടെ ഉചിതം പോലെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് മനസ്സിലായല്ലോ. നമുക്ക് കറക്റ്റ് ലെവലിൽ ആ ഒരു പാരലൽ ലൈൻ കിട്ടാൻ വേണ്ടിയാ കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ പാരലൽ ലൈൻ അല്ലേ. അപ്പോൾ നമുക്കൊരു പാരലൽ ലൈൻ കിട്ടി, ഈ ലൈനിനോട് പാരലലായിട്ട് ലൈൻ കിട്ടി. അപ്പോൾ ഈ ഒരു ട്രയാംഗിളിനോട് ഈക്വലായിട്ട് അപ്പോൾ നമുക്ക് എന്ത് വരയ്ക്കാം, ഇതുപോലെ ഒരു ട്രയാംഗിളും കൂടെ വരയ്ക്കാം. വരയ്ക്കത്തില്ലേ? മാത്സ് ഈസി ആയിട്ട് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്?
ഈസിയായിട്ട് തോന്നണം കേട്ടോ. മാത്സ് ഇഷ്ടപ്പെട്ട് പഠിക്കണമെന്ന് ടീച്ചർ പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഇഷ്ടത്തോടുകൂടി തന്നെ വേണം പഠിക്കാനായിട്ട് കേട്ടോ. നിങ്ങൾ ചെറിയ ക്ലാസ്സിലൊക്കെ നിങ്ങൾ പഠിച്ചപ്പോൾ നിങ്ങൾക്ക് ഫുൾ മാർക്കൊക്കെ കിട്ടുമായിരുന്നു അല്ലേ? മാത്സിന് നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടുമായിരുന്നു, ഒരു നാലാം ക്ലാസ് വരെയൊക്കെ കിട്ടുമായിരുന്നായിരിക്കും. അത് കഴിഞ്ഞപ്പോഴായിരിക്കും നിങ്ങൾക്ക് പതുക്കെ പുറകോട്ട് പോരാനായിട്ട് തുടങ്ങിയത്. അപ്പം ഇനി നിങ്ങൾ അങ്ങനത്തെ ടെൻഷനുകളും കാര്യങ്ങളും ഒന്നും വേണ്ട. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ചാപ്റ്റർ ആയിട്ടേ ഉള്ളൂ. അപ്പം ഇനി വളരെ ശ്രദ്ധയോടുകൂടി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാർക്ക് പോലും നഷ്ടപ്പെടാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ യാതൊരു എടുത്ത ടെൻഷനും വേണ്ട. വളരെ കൂളായിട്ട് വളരെ ഫ്രീ ആയിട്ട് നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പം നോക്കിയേ, അപ്പം നമുക്ക് എന്ത് കിട്ടി? നമുക്ക് ഈ ട്രയാങ്കിളിനോട് സെയിം ആയിട്ട് വരുന്ന മറ്റൊരു ട്രയാങ്കിൾ കിട്ടി. അപ്പോൾ ആ ട്രയാങ്കിൾ ടീച്ചർ ഇതുപോലെ ഡോട്ട് ഇടാം. മനസ്സിലാക്കാനാട്ടോ, നിങ്ങൾ ഈ ഡോട്ടൊന്നും ഇടണമെന്നൊന്നും ഇല്ല കേട്ടോ. ഇങ്ങനെ ഫുൾ ഫിഗർ വരച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്കത് കാണുമ്പോൾ ഏതാണെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് ചുമ്മാ എന്തെങ്കിലുമൊക്കെ ഷെയ്ഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പം ഈ ഭാഗത്തെ, അതായത് പെൻറ്റഗണ്ട് ഇങ്ങനെ ഇരുന്ന ആ ഭാഗത്തെ നമ്മൾ എന്ത് ചെയ്തു? ഇങ്ങനെ താഴോട്ടാക്കി സെയിം ഏരിയയിൽ വരുന്ന രീതി വരച്ചു. പെൻറ്റഗണ്ട് ഇങ്ങോട്ടിരുന്ന ഈ ഭാഗത്തെ എന്ത് ചെയ്തു? ഇതേപോലെ താഴോട്ട് വരച്ച് നമുക്കൊരു എന്ത് കിട്ടി? നമുക്കൊരു ട്രയാങ്കിൾ കിട്ടി സെയിം ഏരിയയിൽ വരുന്ന. ഇനി നമുക്ക് എന്ത് ചെയ്താൽ മതി? ഇനി ഈ അപ്പോൾ പെൻറ്റഗണ്ട് ഏരിയ എന്ന് പറഞ്ഞാൽ എന്തിൻ്റെ ഏരിയ തന്നെയാണ്? ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ ട്രയാങ്കിളിൻ്റെ 1, 2, 3. അപ്പോൾ ആ ട്രയാങ്കിൾ ഫുൾ കാണിക്കാം. ഇതുകൂടെ കൂട്ടി വരുമ്പോൾ ഓക്കെ. അപ്പോൾ നമ്മുടെ ട്രയാങ്കിൾ എന്ന് പറഞ്ഞാൽ ഇത്രയും ഭാഗമാണ് നമ്മുടെ ട്രയാങ്കിൾ, നമുക്ക് കിട്ടിയ ട്രയാങ്കിൾ. അപ്പോൾ അതിൻ്റെ ഏരിയ കണ്ടുപിടിച്ചാൽ നമുക്ക് എന്തിൻ്റെ ഏരിയ കിട്ടും? പെൻറ്റഗണ്ടെ ഏരിയ കിട്ടും. അപ്പോൾ നമുക്ക് ഏരിയ കണ്ടുപിടിച്ചാലോ? അപ്പോൾ ഏരിയ ഓഫ് ദ റെഗുലർ പെൻറ്റഗൺ. ഈക്വൽ ടു ഏരിയ ഓഫ് റെഗുലർ പെൻറ്റഗൺ ഈസ് ഈക്വൽ ടു ഏരിയ ഓഫ് ഈ ട്രയാങ്കിളിന് വേണ്ടി നമുക്കൊരു പേര് കൊടുക്കാം കേട്ടോ. ട്രയാങ്കിളിന് ഒരു പേര് കൊടുക്കാം, അത് എളുപ്പത്തിന് വേണ്ടിയാണ് കേട്ടോ. ABC, ഏരിയ ഓഫ് ട്രയാങ്കിൾ ABC ആണല്ലോ. അതായത് ഏരിയ ഓഫ് ട്രയാങ്കിൾ എ ബി സി. ABCയുടെ ഏരിയ കണ്ടുപിടിച്ചാൽ മതി. അത് തന്നെയായിരിക്കും എന്തിൻ്റെ ഏരിയ? ഈ റെഗുലർ പെൻറ്റഗണ്ടെ ഏരിയ. അപ്പം നമുക്ക് ഏരിയ ഓഫ് ട്രയാങ്കിൾ ABC, ട്രയാങ്കിളിൻ്റെ ഏരിയ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? 1/2 × ബേസ് × ഹൈറ്റ് അല്ലേ. അപ്പം ബേസിൻ്റെ ലെങ്ത് ആദ്യം കണ്ടുപിടിക്കണം. ബേസ് എന്ന് പറഞ്ഞാൽ എവിടം തൊട്ട് എവിടം വരെയാ? എ തൊട്ട് സി വരെ അല്ലേ. ACയുടെ ലെങ്ത് കണ്ടുപിടിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഈ ട്രയാങ്കിളിൻ്റെ ഈ തേർഡ് വെർട്ടെക്സിൽ നിന്ന് ഇങ്ങോട്ട് നമ്മൾ വരയ്ക്കുന്ന പെർപെൻഡിക്കുലർ ലൈനിൻ്റെയും കൂടെ ലെങ്ത് കണ്ടുപിടിക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ, മൾട്ടിപ്ലൈ ചെയ്തിട്ട് 1/2 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഏരിയ കിട്ടും. അപ്പോൾ നമുക്കൊന്ന് മെഷർ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങളുടെ ACയുടെ, അതായത് ഈ ട്രയാങ്കിളിൻ്റെ ഈ ബേസിൻ്റെ ലെങ്ത് നോക്കണം കേട്ടോ. മെഷർ ചെയ്ത് എല്ലാവരും. KC മെഷർ ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുന്നത്? 11 cm ആണ് കിട്ടുന്നത് അല്ലേ. ബേസ് എന്ന് പറയുന്നത് 11 cm കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പെർപെൻഡിക്കുലർ ഹൈറ്റ്, അതായത് നമ്മുടെ നമുക്ക് പുതിയതായിട്ട് കിട്ടിയ ട്രയാങ്കിളിൻ്റെ തേർഡ് വെർട്ടെക്സിൽ നിന്ന് നമ്മുടെ ഈ ബേസിലേക്ക് നമ്മൾ വരയ്ക്കുന്ന പെർപെൻഡിക്കുലർ ലൈൻ, പെർപെൻഡിക്കുലർ എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആയിരിക്കണം, നേരെയുള്ള ലൈൻ ആയിരിക്കണം, ഇച്ചിരി പോലും ചെരുവ് വരരുത്. അപ്പോൾ കറക്റ്റ് നേരെ വരയ്ക്കുന്ന ലൈനിൻ്റെ ആ ലെങ്ത് എത്രയാണ്? ഓക്കെ, ടീച്ചറിവിടെ മെഷർ ചെയ്യുമ്പോൾ, അതായത് ഈ 5 cm ഇതിൻ്റെയാണ് കേട്ടോ. ACയുടെ ലെങ്ത് എന്ന് പറഞ്ഞാൽ ദാറ്റ് ഈസ് 11 cm. ഇനി ഹൈറ്റ് എത്രയാണ് കിട്ടിയത്? 7 cm. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ വ്യത്യാസമൊക്കെ വരുന്നുണ്ടായിരിക്കും. അത് നമ്മൾ വരയ്ക്കുന്ന ഫിഗറിൻ്റെയൊക്കെ ഫിഗറിലൊക്കെ വന്ന ഒരു ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ആയിരിക്കും. അപ്പം ഏകദേശം ഒരു അപ്രോക്സിമേറ്റ് ആൻസറാണ് ടീച്ചർ പറയുന്നത്. അപ്പം ഹൈറ്റ് എന്ന് പറയുന്നത് 7 cm ആണ് കിട്ടിയത് കേട്ടോ. യെസ്. അപ്പം നമുക്ക് ഏരിയ എത്ര? ഏരിയ ഓഫ് ട്രയാങ്കിൾ ABC അല്ലെങ്കിൽ ഏരിയ ഓഫ് ദ റെഗുലർ പെൻറ്റഗൺ എങ്ങനെ എഴുതാം? ഏരിയ ഓഫ് ദ റെഗുലർ പെൻറ്റഗൺ ഈസ്, അപ്പോൾ ഈ ഇത് നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതുമ്പോൾ നോട്ട്ബുക്കിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് എഴുതണം, അല്ലെങ്കിൽ നിങ്ങൾ ഇച്ചിരി മാറ്റി എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ 1/2 × b × h താഴെയായിട്ട് എന്ത് എഴുതണം? 1/2 × 11 × 7 ഈസ് ഈക്വൽ ടു എത്ര കിട്ടും? 11 × 7 എന്ന് പറഞ്ഞാൽ 77 ആണ് അല്ലേ. 77 ÷ 2 എന്ന് വരും. ഇസ് ഈക്വൽ ടു 77 ടു കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര വരും? നമുക്ക് ഡിവൈഡ് ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്കപ്പം ഇതിൻ്റെ ആൻസർ 38.5 cm
square answer 38.5 cm square. Upon England, the final answer like it will. Upon in Kentangilum, Chelapa Chikorsi changes a Kavarana at Sadi the underdog. And then Namakaranam and Ningla numbered measurement on the Parnatilla. Upon 5 cm at the Tana number Varchada, upon 5 cm at the Varchu, under the Namaking in a figure gitty. Upidna every angle of Korchetia, some lipanamalivate at the parallel line Varchapan Korchi, Cherniboga, Chedinga, at the measurement in Vetia Samir. Other than that, it's square you see. Upon Iping out to Varsha, the Chirring out tomorrow, Agatheki or Chedina, Amada measurement in Vetia Samir, and Abadun Valeras, Radish, Ningla, Arkana, and Ningla, Stramika, and the 38.5 not added the dollar answer Iricum, Elark Kitan, the top, and then okay, and there in Inglitrem, Chian, first in Ingla, the end of the number regular pentagon virtue, regular pentagon in the same area where no triangle virtue, then Shasha in the area under which a patron, Chedina, Namaka, full mark, and number question Namaka. Kit, a pelarkin clear and which I can upon the end of the questions and discuss either a pelarkin Adilia Samshang on the Illal, upon Elar notebook, theatre, Elam Nicha, Varakan, attacking English Ramikard, Opine, Richard Varnavole, Elam, you see the set square and protractor, compass vendor the compass, you see the Vernon English in the figures of an American item in a month's lucky, Chian item, what an English Ramika. Okay, upon note, Idi Power, a court in English, Sunda item, but a Ningliduna. Thanks for watching. Online joke board. Goodbye.